തെളിമ വെട്ട് കയ്യേറ്റു അന്ന് നാടുവാഴുന്ന ഉടയവനെ കൊണ്ട് ആമുഷത്തെ പറയിച്ചു കയറ്റിയിരിക്കുന്ന ആ കഴുകുമരം ഇറപ്പിച്ചു െ വിളിച്ചു വളയം തീർത്തു അന്ന് തിരുമുടിക്ക് പട്ടം മുൻകൈക്ക് വളയം കോലസ്വരൂപ തിങ്കൾ വാഴും ദൈവം വാഴും വയനാട്ട കുലവൻ എന്ന നാമധയത്തെ വിളിച്ചുവല്ലോ എന്റെ നാട് വാഴുന്ന ഉടയവൻ ഇതുകൊണ്ടും മതി പോരാ എന്ന വസ്തു കണ്ട് കരുതേ അന്ന് വടക്കം കുറ്റി സ്വരൂപം മുൻപേ അവശേഷപ്പെട്ടു അന്ന് കുന്നിലും കോലാർക്കുന്നും ചെട്ടിയാർക്കുന്നും പൗവൻകുന്നും വയൽക്കടവും നേരിയോട്ട് സ്വരൂപം 72 അകമ്പടിയും കയ്യുറപ്പ് നൽകി അതിനകത്ത് തൃപ്പും കുളിയും നഞ്ചും നായാട്ടും ചേമ്പരുത്തി കൊടുത്തു എന്റെ ശ്രീമഹാദേവൻ തിരുവടിയുടെ നല്ലതാൽ അന്ന് ഇതുകൊണ്ടും മതിപോരാ എന്നവസ്ഥ കരുതി അന്ന് അള്ളട സ്വരൂപത്തിങ്കിൽ ആനവാതുക്കൽ കരുവീരനും കോട്ടച്ചേരിക്കടയെ കന്നീരാശിയും അന്ന് ഇളങ്കൂറ്റ സ്വരൂപത്തിങ്കൽ ചെരിക്കവീരനും ചള്ളത്തോരും കോട്ടപ്പാറ കുഞ്ഞിക്കോരനും കവയനാട്ട സ്വരൂപത്തിങ്കൽ അണിയഞ്ചുരുക്കത്തെ അണിഞ്ഞ പത്തിക്കേളനും ചെറുക്കളത്തെ കേളനും 3000 വട്ടം നാട്ടിനകത്ത് പൊട്ടിയാടിയിൽ തലപ്പുചേരിയും 5000 വട്ടം നാട്ടിനകത്തെ കല്യാണത്തെ മഞ്ചുക്കൊപ്പളത്തെ കേളനും ഇങ്ങനെ പരന്ന വെള്ളം പോലെയും പടർന്ന വള്ളി പോലെയും ഭൂമി കുഴിഞ്ഞത് സമുദ്രം നിൽക്കും പ്രകാരത്തും വണ്ണം ചങ്ങാതി ഞാനും അവിടെ എവിടെയായിട്ട് നില ഉറപ്പിച്ചതല്ലോ ചേർ ലേ പൂജാരി ലേ മനുഷ്യങ്ങളെ ഞാനെ ചെറിയപ്പേ അതുകൊണ്ട് കൃഷ്ണ ഏവരോടത്തന്നെ എട്ടില്ലത്തോട് തന്നെ അതുകൊണ്ട് അഭിമാനം പൊഴിയിച്ചിരിക്കണ എട്ടില്ലത്തിന്റെ ചെറ്റക്ക് പറ്റിയിട്ടെങ്കിലും അഭിമാനം പൊഴിയിച്ചിരിക്കണ ദേവൻ തന്നെ അതുകൊണ്ട് എട്ടില്ലത്തിന്റെ കർമ്മന്മാർ ഇരുവരും അതുകൊണ്ട് എന്നെ അത്ഭുത ചൂണ്ടി കഴിച്ചിട്ടുണ്ട് അതുകൊണ്ട് എന്റെ കൊല്ലംകോട്ട് മുന്നേ കന്നീരാശി മുൻഭേദമായിട്ടേ അഭിമാനം പൊഴിയിച്ചല്ലോ ദേവൻ ലേകാരണി അതുകൊണ്ട് ഈ പുണ്യഭൂമിക്കകത്തും വൈഡൂരും വിളയുന്നതായ പുഞ്ചപ്പൂവിയാക്കി തീർത്തിട്ട് ഐശ്വര്യമായിട്ട് വേണ്ട കൈവല്യം എന്റെ സിംഹാദേവത്തിലൂടെ നടന്നാൽ ദേവരുണ്ടാക്കി തന്നിട്ട് നേർ വഴിക്ക് നടത്തിക്കാം അതുകൊണ്ട് അസ്തമയം കൊള്ളട്ടോ ദേവൻ ഏവരും ഏവരോട് തന്നെ അതുകൊണ്ട് ഇനി എപ്പോഴാണെന്ന് ഒരുവനാലും അറിഞ്ഞുകൂടാത്ത കാര്യമായത് അതുകൊണ്ട് ദേവൻ കൈപ്പകർച്ചയായിട്ട് തന്നിരിക്കുന്ന പച്ചേരി ദേശ പുഷ്പങ്ങളൊരു സൂനമെന്ന് കരുതിയിട്ട് ഹരിനാരായണ എന്നോ ഹരി ഗോവിന്ദ എന്നോ ഓം നമ ശിവായ എന്ന മന്ത്രം ആത്മാവിനകത്ത് പഞ്ചാക്ഷരിയായിട്ട് ഒരുക്കഴിക്കവൻ ഹരി ആരാധന ചെയ്യവൻ അനർത്ഥം എന്ന്